സ്ത്രീകളുടെ ആർത്തവം സംബന്ധിച്ച കാര്യങ്ങൾ നിയമസഭയിൽ ചർച്ച ചെയ്യാൻ മാത്രം പ്രാധാന്യമുള്ളതല്ല എന്ന് അരുണാചൽ പ്രദേശ് BJP MLA മാർ. സ്കൂൾ കോളേജ് വിദ്യാർത്ഥിനികൾക്കും ജോലി ചെയ്യുന്ന സ്ത്രീകൾക്കും ആർത്തവ സമയത്ത് ഒരു ദിവസത്തെ അവധി അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട ബിൽ സഭയിൽ ചർച്ച ചെയ്യുന്നതിനിടെയാണ് ഇത്തരമൊരു വിവാദ പ്രസ്താവനകൾ MLA മാർ നടത്തിയിരിക്കുന്നത്. MLA മാർ ഈ ബില്ലിനെ എതിർക്കുകയും ചെയ്തു. ഇതോടെ ബിൽ സഭയിൽ ചർച്ചയ്ക്ക് വെക്കാനാവാതെ പിൻവലിക്കുകയായിരുന്നു. ബില്ലിൽ ആമുഖമായി കോൺഗ്രസ് MLA നിനോമേറിംഗ് അവതരിപ്പിച്ച പ്രമേയത്തെയും BJP MLA മാർ നിയമസഭയിൽ എതിർത്തിട്ടുണ്ട്. ആർത്തവ സമയത്ത് പ്രത്യേകിച്ച് ആദ്യ ദിവസങ്ങളിൽ സ്ത്രീകൾക്ക് ജോലി ചെയ്യുന്നത് വളരെ അരോചകമാണ്. അവർക്ക് ഒരു ദിവസത്തെ അവധി അനുവദിച്ചാൽ അവർക്ക് കൂടുതൽ അർപ്പണബോധത്തോടെ അവരുടെ ചുമതലകൾ നിർവഹിക്കാൻ കഴിയുമെന്നായിരുന്നു നിനോങ്ങേറിംഗ് പറഞ്ഞിരുന്നത്. കൂടാതെ ഇറ്റലി, ജപ്പാൻ പോലുള്ള രാജ്യങ്ങളിലും ഇന്ത്യയിൽ ബീഹാർ, കേരളം പോലുള്ള സംസ്ഥാനങ്ങളിലും ആർത്തവ സമയത്ത് സ്ത്രീകൾക്ക് അവധി പോലുള്ള സൗകര്യങ്ങൾ നൽകുന്നുണ്ട് എന്നും കോൺഗ്രസ് MLA പറഞ്ഞിരുന്നു. എന്നാൽ നിയമസഭ പുണ്യമായ ഒരു സ്ഥലമാണെന്നും ഇത്തരം വൃത്തികെട്ട കാര്യങ്ങൾ സഭയിൽ ചർച്ച ചെയ്യാൻ പാടില്ല എന്നുമായിരുന്നു ഇതിന് BJP MLA മറുപടി കൊടുത്തത്. BJP MLA ലോകം താസറാണ് ഈ വിവാദമായ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇദ്ദേഹത്തിന്റെ പ്രസ്താവന വിവാദമായി മാറിയിരിക്കുകയാണ്. ആർത്തവ കാര്യങ്ങളൊക്കെ സംസ്ഥാന വനിതാ കമ്മീഷനിൽ മാത്രം ചർച്ച ചെയ്താൽ മതിയെന്നും BJP MLA പറഞ്ഞിട്ടുണ്ട്. അരുണാചലിലെ നിഷി ഗോത്ര വിഭാഗങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന ആചാരങ്ങളെക്കുറിച്ച് പറഞ്ഞാണ് MLA മാർ ഇതിനെ ന്യായീകരിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ നിഷി കമ്മ്യൂണിറ്റിയിൽ ആർത്തവ സമയത്ത് സ്ത്രീകൾ അടുക്കളയിൽ നിന്നും അകലം പാലിച്ച് ദൂരം വേണം കിടന്നുറങ്ങാൻ. അതുപോലെ മറ്റാളുകളുടെ അടുത്തേക്കൊന്നും വരാൻ പാടില്ല എന്നും MLA ലോകം താസർ പറഞ്ഞിട്ടുണ്ട്. നിഷി ആചാരമനുസരിച്ച് സ്ത്രീകൾ അശുദ്ധിയുള്ള ആർത്തവ സമയത്ത് പുരുഷന്മാർക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നാണ് മറ്റൊരു BJP MLA ആയ താന ഹലിത്തറ പറഞ്ഞിരിക്കുന്നത്. ആർത്തവ സമയത്ത് അവധി എന്നത് കേരളത്തിലും ബീഹാറിലുമൊക്കെ അനുവദനീയമായിരിക്കും, പക്ഷേ ഇവിടെ അത് നടക്കില്ല എന്നും താനാഹലി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. BJP ഭരിക്കുന്ന അരുണാചൽ പ്രദേശിൽ പേമാ ഖണ്ഡുവാണ് മുഖ്യമന്ത്രിയായിരിക്കുന്നത്. ഇതേസമയം തന്നെ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ട് അധികാരം ലഭിച്ച സംസ്ഥാനങ്ങളിൽ മന്ത്രിസഭാ തെരഞ്ഞെടുപ്പിൽ വളരെയധികം സൂക്ഷ്മത പുലർത്തുകയാണ് BJP എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, ഗോവ, മണിപ്പൂർ എന്നിവിടങ്ങളിലെ മന്ത്രിമാരെ നിശ്ചയിക്കുന്നതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മുതിർന്ന BJP നേതാക്കളും നിരവധി ചർച്ചകളാണ് നടത്തിവരുന്നത്. ഉത്തർപ്രദേശിൽ വീണ്ടും മികച്ച വിജയം നേടിയ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഈ യോഗങ്ങളുടെ ഭാഗമായി മാറിയിരുന്നു. മാർച്ച് 21 യോഗി സത്യപ്രതിജ്ഞ ചെയ്യുക. മന്ത്രിമാരെ തെരഞ്ഞെടുക്കുന്നതിനായി വിജയിച്ച എല്ലാ MLA മാരുടെയും വിശദ വിവരങ്ങൾ BJP നേതൃത്വം തേടിയിട്ടുണ്ട്. ജാതി സമവാക്യങ്ങൾ, പ്രാദേശിക താല്പര്യങ്ങൾ, ദളിത്, ആദിവാസി, പിന്നോക്ക, യുവജന, വനിതാ പ്രാതിനിധ്യവും വിദ്യാഭ്യാസ നേട്ടങ്ങളും പരിഗണിച്ചായിരിക്കും മന്ത്രിമാരെ തിരഞ്ഞെടുക്കുക എന്ന് BJP വൃത്തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. തങ്ങളുടെ മണ്ഡലങ്ങളിൽ പാർട്ടിക്ക് സ്വാധീനമില്ലാത്ത 100 പോളിംഗ് ബൂത്തുകളെ കണ്ടെത്താൻ MPമാരോട് BJP ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്വാധീനം കുറഞ്ഞതിനുള്ള കാരണം കണ്ടെത്താനും പരിഹാരം നിർദ്ദേശിക്കാനും MPമാരോട് ഇവർ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്.